നമസ്കാരം, ഞാൻ പ്രീത കൃഷ്ണദാസ്, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് മുളയങ്കലിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഒരു വർഷമായി ഇപ്പോൾ ഈ മുയൽ കൃഷി തുടങ്ങിയിട്ട് ഒരു യൂണിറ്റ് മുയലുകളെയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയത്. ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ ഒരു യൂണിറ്റ് മുയലേ തുടങ്ങി. ഇപ്പോൾ രണ്ട് ബൈ ബാക്ക് കഴിഞ്ഞു. പക്ഷെ അതിനുശേഷം ഇപ്പോൾ ഇത് കുറച്ച് ലേറ്റായി. എന്ന് വെച്ചാൽ അപ്പോഴേക്കും ഈ കോവിഡിൻ്റെ പ്രശ്നം കാരണം സാറിനത് നമ്മൾ പറഞ്ഞ നമുക്ക് കൊണ്ടുവരേണ്ട സമയത്ത് സാറിനത് എടുക്കാൻ സാധിച്ചില്ല. ഇതന്നെ വിളിച്ച് ബുദ്ധിമുട്ടിച്ച് ഒരുപാട് വിളിച്ച് പറഞ്ഞ് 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 സാറിന് ബുദ്ധിമുട്ടിച്ചിട്ടാണ് സാറിന്ന് ഒരു 20 മുയലുകളെ കൊടുന്നോളം പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ 30 എണ്ണത്തിന് കൊടുന്നു. പക്ഷെ ഇപ്പോൾ അതിപ്പോൾ സാറ് അത് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ ഞങ്ങളത് ആദ്യം നാടൻ മുയലിനെ വളർത്തി നോക്കി. പക്ഷെ അതിന് ഞങ്ങൾക്ക് അത് വിപണി എന്ന് പറഞ്ഞത് നല്ലൊരു പ്രശ്നമായിരുന്നു. അങ്ങനെ അത് ഒഴിവാക്കി അതിന് ശേഷം ഇങ്ങനെ ഇതിൽ വന്ന് ബ്രോയിലർ മുയൽ തുടങ്ങിയതാണ്. എന്താ വെച്ചാൽ സാറ് നമ്മളെ കയ്യിൽ നിന്ന് അത് എടുക്കുന്ന ഒരു വാക്ക് നമുക്കത് മുയലെ തരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അതൊരു പ്രതീക്ഷയിലാണ് നമ്മളിത് തുടങ്ങിയത്. ഇപ്പോഴും ഞങ്ങൾ സാറ് ഞങ്ങളിത് പറഞ്ഞു തന്നാൽ ഇത്ര ബുദ്ധിമുട്ട് ഇങ്ങനെ ഈ കോവിഡിൻ്റെ പ്രശ്നമൊക്കെയായി സാറിനും അത് എടുക്കാനൊരു ബുദ്ധിമുട്ടായപ്പോൾ നമ്മൾ നാട്ടിലത് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിത് നാട്ടിൽ ഹസ്ബൻഡ് ഒരുപാട് സ്ഥലത്ത് ചോദിച്ചു നോക്കി. പക്ഷേ എന്താ വെച്ചാൽ അവിടെ എവിടെയും ഒരു വിപണി ഇല്ല, നമുക്കൊരു വില കിട്ടണില്ല. അപ്പോൾ ഞങ്ങൾ സാറിൻ്റെ ഇങ്ങനെ പറഞ്ഞു ഞങ്ങൾക്കത് നാട്ടിൽ സെയിലാവണില്ല, ഞങ്ങളത് ഒരു രക്ഷയില്ല, കൂടുകളൊക്കെ ഫുള്ള് നിറഞ്ഞ് ബുദ്ധിമുട്ടലാണ്, നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ സാറ് ഞങ്ങളുടെ അടുത്ത് നിന്ന് എന്തായാലും വേണ്ടില്ല, കുറച്ച് മുയലിനെ കൊടുന്നോളാം പറഞ്ഞിട്ട് ഇപ്പോൾ സാറത് പറഞ്ഞു. സാറിൻ്റെ അടുത്ത് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളിതേ മാതിരി നാടൻ മുയൽ വളർത്തിയെന്നാണ്, ഒരു 1-2 വർഷമായിട്ട് നാടൻ മുയൽ വളർത്തിയെന്നാണ്. അപ്പോൾ അത് സെയില് നമ്മുടെ നാട്ടിലൊന്നും സെയിലില്ലാത്ത കാരണമാണ് ഇങ്ങനെ ആശയനെ കുറിച്ച് അറിഞ്ഞതും. അവിടെ വന്ന് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് മുയലിനെടുത്തപ്പോൾ അവിടെ ബൈബാക്കാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ബൈബാക്ക് എടുക്കാന്നുള്ള ഒരു കണ്ടീഷനിലാണ് നമ്മളവിടെ നിന്ന് ഇവിടുന്ന് മുയലിനെടുത്ത് തുടങ്ങിയത്. അങ്ങനെ ഈ അപ്പോൾ ആ ടൈമിലാണ് ഈ കൊറോണയും പ്രശ്നങ്ങളൊക്കെ. രണ്ട് ബൈബാക്ക് കഴിഞ്ഞപ്പോഴേക്ക് കോവിഡിൻ്റെ നല്ല പ്രശ്നമായി. ഇപ്പോൾ ആശാനയിലും ബൈബാക്ക് എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരുപാട് കസ്റ്റമറുള്ളത് കാരണം അവർക്ക് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടും മറ്റേ എക്സ്പോർട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നല്ല ബുദ്ധിമുട്ടായി. പക്ഷെ നമുക്കെന്താ വെച്ചാൽ വേറൊരു ഈ മുയൽ നാട്ടിലൊന്നും എവിടെയും സെയിലാവാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഷാപ്പിലും അവിടെയും ഇവിടെയൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കൊരു ഓട്ടോറിക്ഷയൊക്കെ ആയിട്ട് നടക്കുന്ന സംവിധാനങ്ങളാണ്. അപ്പോൾ അവിടെ എവിടെയും നമ്മൾ കട്ട് ചെയ്ത് ഇറച്ചിയായിട്ട് കൊടുക്കുമ്പോൾ പോലും സെയിലാവണില്ല. നേരെ മറിച്ച് നമ്മൾ ആശയനിൽ വന്നിട്ട് അവർ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ തൂക്കി കൊടുക്കുമ്പോൾ 200 രൂപ വെച്ചിട്ട് കിട്ടിയില്ല. നല്ലൊരു വരുമാനമാർഗമുള്ളൊരു സംരംഭമാണ്. പിന്നെ നമ്മൾ വീട്ടിൽ എല്ലാവരും കൂടെ ശ്രമിച്ചാലിത് നടക്കുകയുള്ളൂ. ഒരാൾ ഒറ്റയ്ക്കൊന്നും പെട്ടെന്ന് എടുത്തു ചാടിയിട്ട് ഒരു മുയൽ കൃഷിക്കാരുണ്ടെന്ന് മുന്നോട്ട് വന്നാൽ വിജയിക്കാൻ ബുദ്ധിമുട്ടാണ്. നല്ല ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. അതിന് തീറ്റ കൊടുക്കലും പുല്ലുണ്ടാക്കലും നമ്മൾ വീട്ടിലെല്ലാവരും കൂടെ കൂടുമ്പോഴാണ് ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ പരസ്യം കണ്ടിട്ട് ഇത് പെട്ടെന്ന് വന്നിട്ട് 10 രൂപ ഉണ്ടാക്കാൻ വെച്ചാലൊന്നും നടക്കില്ല. ഇതിപ്പോൾ ഈ കോവിഡിൻ്റെ ഒരു പ്രശ്നം കൂടെ ആയത് കാരണം നല്ല ബുദ്ധിമുട്ടിലാണ്. സെയിലൊക്കെ നല്ല പ്രശ്നം, നമ്മൾ നാട്ടിൽ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അത് ഇവിടെ എടുത്താൽ തന്നെ ഇത് സാധനം നമുക്ക് തീരുള്ളൂ. ഇപ്പോൾ ഒരു 100 മുയലോളം നമ്മളെ കയ്യിൽ കൊടുക്കേണ്ട മുയലുണ്ട്. അങ്ങനെ ഒരുപാട് വിളിച്ചിട്ടാണ് ഇപ്പോൾ ഒരു 30 മുയലായിട്ട് നമ്മൾ വന്നത്. അതന്നെ 20 എണ്ണം പറഞ്ഞിട്ടാണ് 30 എണ്ണം കൊണ്ടുവന്നത്. ഇപ്പോഴും മുയലിൽ 10-17 മുയലിപ്പോൾ കൊടുക്കേണ്ട മുയൽ ഇപ്പോൾ കിടക്കുകയാണ്. ആശയം ഒന്നും കൂടി സെറ്റപ്പ് ആയാലേ നമുക്ക് വിജയമുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഈ അവസ്ഥകൾ എല്ലാവരും കണ്ടറിഞ്ഞ് ഇട്ട് വേണം മുന്നോട്ട് പോകാൻ എന്ന് പറയുള്ളൂ. എന്താ പറയുക, സാറിന് ഒരുപാട് നന്ദി. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ കയ്യിൽ വണ്ടി വേണം. ഇപ്പോൾ ടാക്സി വിളിച്ച് വന്നിട്ടൊന്നും മുയലിനെ കൊടുത്തിട്ട് നമുക്ക് 10 രൂപ ഉണ്ടാക്കാൻ വെച്ചിട്ടൊന്നും നടക്കില്ല. നമ്മുടെ കയ്യിൽ വണ്ടി, ഇനി ഓട്ടോറിക്ഷ അല്ലെങ്കിൽ എന്ത് വണ്ടി ഉണ്ടോ നമ്മുടെ വണ്ടിയിൽ നമ്മളിവിടെ എത്തിക്കാൻ പറ്റില്ല. അല്ലാതെ ടാക്സി വലിച്ചിട്ട് വിളിച്ചിട്ട് വന്നാലൊന്നും നമുക്കിതിൽ യാതൊരു മെച്ചം ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മളെന്നെ സ്വന്തമായിട്ട് ഇറങ്ങി തിരിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. സ്വയം തൊഴിൽ, നിത്യ വരുമാനം, സാമ്പത്തിക ഭദ്രത, കൂടുമുതൽ വിപണി വരെ മുയൽ കൃഷിയിൽ നിങ്ങളെ സഹായിക്കുന്നു ആഷിയാന മുയൽ ഫാം. IFMA അംഗീകാരമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മുയൽ ഫാം ആഷിയാന മുയൽ ഫാം, തിരൂർ, മലപ്പുറം. 4049424292 മുയൽ വാഴുമിടം, പണം വാരുമിടം. ആഷിയാന മുയൽ ഫാം.